സന്നദ്ധ സേവനത്തിന്റെ മറവിൽ വ്യാജവാറ്റ് ചാരായം വിൽപ്പന നടത്തി വന്നിരുന്ന DYFI പ്രവർത്തകനടക്കം മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായി. ഇടുക്കി വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തി വന്ന മൂന്ന് പേരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 10 ലിറ്റർ ചാരായവും പിടിച്ചെടുത്തു. വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തി വന്ന മൂന്ന് പേരെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മ്ലാമല പുണ്ടികുളം സ്വദേശി അനീഷ് കുമാർ, എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന വിഷ്ണു, കോട്ടയിൽ വീട്ടിൽ സിബിൻ സെബാസ്റ്റ്യൻ എന്നിവരെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഒരാൾ DYFI പ്രവർത്തകനാണ്. മൂവരും പഞ്ചായത്തിന്റെ കൊറോണ സന്നദ്ധ പ്രവർത്തകരുമാണ്. ഇവർക്ക് ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് ദുരുപയോഗം ചെയ്താണ് ചാരായ വിൽപ്പന നടത്തിയത്. നാട്ടുകാർ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പിടിയിലായത്. ഇവരിൽ നിന്നും 10 ലിറ്ററോളം വാറ്റുചാരായവും പോലീസ് പിടിച്ചെടുത്തു. ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി അവരുടെ സ്ക്വാഡ് നമ്മുടെ സ്റ്റേഷൻ പരിസരവും മറ്റ് എല്ലാ സ്റ്റേഷൻ പരിസരവും കേന്ദ്രീകരിച്ച് ശക്തമായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ സെർച്ച് നടത്തി വരികയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് നമ്മുടെ ജില്ലാ നാർക്കോട്ടിക് സെൽ DYSP AG ലാൽ സാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് നമ്മുടെ വണ്ടിപ്പെരിയാർ മേഖലയിലുള്ള തേങ്ങാക്കല്ല് വ്ലാമല ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഇന്ന് വ്യാജ മദ്യം 10 ലിറ്റർ വാറ്റുചാരായമായിട്ട് മൂന്ന് പേരെ നമുക്ക് ഇന്ന് അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്ത് മറ്റേതിൻ്റെ സോഴ്സ് കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് അറസ്റ്റ് ചെയ്ത പ്രതികളെ അതുപോലെ മുതലുകളും എല്ലാം ഞങ്ങൾ പോലീസ് ബന്ധുവസിലെടുത്തിട്ടുണ്ട്. ഇവരെ ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ TED സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ജനം, ഇടുക്കി.